സകാത്തിന്റെ എട്ട് അവകാശികളിൽ നമ്മുടെ നാടുകളിൽ ഇന്ന് സാധാരണ കണ്ടുവരുന്ന അവകാശികൾ ആരൊക്കെയാണ്? സകാത്തിന്റെ അവകാശികൾ ആരാണ് എന്നത് വിശുദ്ധ ഖുർആൻ തന്നെ സൂറത്ത് തൗബയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഫക്കീറു മിസ്കീൻ ഇതെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. ഫക്കീർ എന്ന് പറഞ്ഞാൽ ധനപരമായ അവന്റെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങളുടെ പകുതി പോലും കിട്ടാത്ത അല്ലെങ്കിൽ വളരെ കുറഞ്ഞ വരുമാനം മാത്രമുള്ള ഒരാൾ. അപ്പൊ ബാക്കിയുള്ളത് അവന് ഇങ്ങനെ സാമൂഹികമായ സഹായത്തിൽ നിന്ന് വേണം കിട്ടാൻ. ഇപ്പൊ താഴേക്കിടയിലുള്ള ദാരിദ്ര്യരേഖയുടെ താഴേക്കിടയിലുള്ള ആളുകൾക്ക് ഫക്കീർ, പിന്നെ കുറച്ചുകൂടി മെച്ചപ്പെട്ട, എന്നാൽ അവന്റെ ആവശ്യത്തിന് പൂർണ്ണമായും തികയുന്നുമില്ല, അതാണ് മിസ്കീൻ. ഫക്കീർ മിസ്കീൻ എന്നുള്ളത് സക്കാത്തിന്റെ അർഹരാണ്. അതിന് പുറമെ നമ്മുടെ വിവിധങ്ങളായ മുത്തുകൾ കൊടുക്കുന്നു, കഫാറത്ത് കൊടുക്കുന്നു, അത്തരം വിഷയങ്ങളൊക്കെ വാങ്ങാനും അർഹനായ ആളാണ് ഈ ഫക്കീറും മിസ്കീനും. പിന്നെയുള്ള വിഭാഗങ്ങളിൽ ഇന്നമ സദഖാത്തുൽ ഫുഖറാഉൽ മസാകീൻ വൽ ആമിലീൻ ആലിയ. ആമിലീൻ ആലിയ എന്ന് പറയുന്നത് സക്കാത്ത് ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടി സേവനം ചെയ്യുന്ന നിശ്ചിത ശമ്പളക്കാരല്ലാത്ത വളണ്ടിയർമാരാണ്. അതൊരു ഇസ്ലാമിക് ഗവൺമെന്റിന് കീഴിലാണ് ഉണ്ടാവുക. സ്വാഭാവികമായും നമുക്ക് അങ്ങനെ ആമിലി എന്ന വിഭാഗം ഇല്ല. ഇവിടെ ചില മതത്തിന്റെ പേരിൽ ചില സംഘടനകൾ സക്കാത്ത് ഫണ്ട് എന്ന് പറയുകയും അതിന് ആളുകൾക്ക് പിരിപ്പിക്കാൻ വേണ്ടി ചില ആളുകളെ ഏൽപ്പിക്കുകയും എന്നിട്ട് ആളുകൾക്ക് ആമിലിന് നോമന പേരിടുകയും ഈ കിട്ടുന്ന സക്കാത്ത് ഫണ്ടിൽ നിന്ന് ഒരു വീതം അവർക്ക് നൽകുകയും ചെയ്യുന്ന പ്രവണത ചിലയിടത്തൊക്കെ കാണാനുണ്ട്. വളരെ അപകടകരമായ ഒന്നാണ്. കൊടുക്കുന്ന ആളുകളാണ് ശ്രദ്ധിക്കേണ്ടത്. ഞങ്ങളുടെ സക്കാത്ത് യഥാർത്ഥ അവകാശികളിൽ വേണ്ടതുപോലെ എത്തിയില്ലെങ്കിൽ നാളെ അള്ളാഹുവിന് മുമ്പിൽ നിസ്കാരം ഒഴിവാക്കിയാൽ എത്രമാത്രം കുറ്റകരമാണോ, നോമ്പ് ഒഴിവാക്കിയാൽ എത്രമാത്രം കുറ്റപരാണമോ എന്നതുപോലെ എന്റെ നിർബന്ധ സക്കാത്ത് അർഹർക്ക് കൊടുത്തില്ല എന്നൊരു കുറ്റത്തിന് വിധേയമാകാൻ സാധ്യതയുണ്ട് എന്നത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോ ആ സേവകർ എന്നത് ഇവിടെ ലഭ്യമല്ല. പിന്നുള്ളത് മുഅല്ലഫത്ത് ഖുലൂബ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഇസ്ലാമിന്റെ നല്ല ആശയങ്ങൾ മനസ്സിലാക്കി മറ്റൊരു ആശയത്തിൽ നിന്ന്, മതത്തിൽ നിന്ന്, കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്ന ഒരാൾ. അപ്പൊ ആളെ സംബന്ധിച്ച് അയാൾക്ക് ഉന്നത ജോലി ഉണ്ടെങ്കിലും ആവശ്യമായ വരുമാനമൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു ഇസ്ലാമിക ആദർശങ്ങളിലേക്ക് അദ്ദേഹം ഒന്നുകൂടി ഉറക്കുന്നതിന് ഈ സക്കാത്ത് ഉപകരിക്കും. അദ്ദേഹത്തിന്റെ റിലേറ്റീവ്സിനും ചിലപ്പോ ഇതൊരു പ്രൊമോഷനായി വന്നേക്കാം എന്നാണ് പണ്ഡിതന്മാർ അതിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് നമ്മുടെ നാട്ടിൽ കുറെയൊക്കെ ലഭ്യമാണ്, എല്ലായിടത്തും ഇല്ലെങ്കിൽ. അപ്പൊ ഇങ്ങനെ ഫക്കീർ മിസ്കീന്, അതിന്റെ സേവകർ, പിന്നെ മുഅല്ലഫത്ത് ഖുലൂബ്, പിന്നൊരു വിഭാഗമുള്ളത് അടിമകളാണ്. അടിമയെ മോചിപ്പിക്കാൻ, അടിമ സിസ്റ്റം ഉണ്ടായിരുന്ന കാലത്ത് ഇയാൾക്ക് സ്വയം അടിമ ഉടമക്ക് അടിമനെ മോചിപ്പിക്കാൻ ആവശ്യമായ മോചനദ്രവ്യം കൊടുക്കാൻ കഴിവില്ലാതിരിക്കുമ്പോ നന്ദി പോയി അധ്വാനിക്കുകയോ എവിടെയെങ്കിലും ആരെങ്കിലും ചാരിറ്റിയായി തരുന്നുണ്ട്, അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് എനിക്ക് കിട്ടേണ്ട കാശ് തന്നാൽ ഞാൻ നിന്നെ മോചിപ്പിക്കാം എന്ന് ഉടമ പറയും. അപ്പൊ ആ ധനം ശേഖരിക്കുന്നതിന്റെ ഭാഗമായി അയാൾ കൂടി ഒരു സ്വതന്ത്രനാവട്ടെ എന്നൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഒഫിർ റിഖാബി എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. പ്രായോഗികമായി ഇന്ന് ലോകത്ത് അടിമ വ്യവസ്ഥ ഇല്ലാത്തതിനാൽ റിഖാബ് എന്ന ഭാഗവും ഇന്ന് ലഭ്യമല്ല. അപ്പോ ലഭ്യമല്ലാത്തതിന്റെ ഒരിനം കൂടി വന്നല്ലോ. വൽഗാരിമീന, കടം കൊണ്ട് വലഞ്ഞവർ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നത് രണ്ട് രീതിയാണ്. ഒന്ന്, ഇയാൾക്ക് ആലാലായ ആവശ്യങ്ങൾക്ക് വേണ്ടി ചികിത്സയാവാം, മക്കളുടെ കല്യാണമാവാം, പഠിപ്പാവാം, കുട്ടികളുടെ വിദ്യാഭ്യാസമാവാം, എന്തിനായാലും
അനുവദനീയ ആവശ്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങി, ആ കടം കൊടുക്കാൻ നിവൃത്തിയില്ലാതെ കടക്കാരനായി നിൽക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക് തന്റെ കടം വീടുന്നതിന് ഈ സക്കാത്തിന്റെ അവകാശപ്പെട്ട കടക്കാർ എന്ന വിഭാഗത്തിന്റെ ആ ഒരു ഓഹരി ആളുകൾ കൊടുക്കുമ്പോൾ അത് വാങ്ങിയിട്ട് ഈ കടം വീട്ടാൻ ശ്രമിക്കും. അപ്പൊ യഥാർത്ഥത്തിൽ അവൻ ബുദ്ധിമുട്ടുള്ളവൻ തന്നെയാണ്. അവന്റെ കടം വീട്ടാനുള്ള ആസ്തി ഇല്ലാത്തത് കൊണ്ട് കടം വീട്ടാൻ കഴിയാത്തവൻ. കടക്കാരൻ രണ്ടാമതൊരു വിഭാഗമുണ്ട്, അത് ആള് ധനികനാണ്. പക്ഷെ കടം ഇവ വാങ്ങിയത് ഒരു പൊതു മസ്ലഹത്തിന്റെ ഭാഗമായി രണ്ട് വിഭാഗം ആളുകൾക്കിടയിൽ ഭയങ്കരമായ കശമിശയും വക്കാണും ഉണ്ടാകുമ്പോൾ അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ അതൊരു 200,000 രൂപന്റെ ഒരു കേസാണ്. അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം തീരും. അങ്ങനെ ആ കാശ് ഉണ്ടാത്തത് കൊണ്ട് മാത്രം രണ്ടു വിഭാഗം തമ്മിൽ ആളുകൾ മുസ്ലിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇദ്ദേഹം ആ കാശ് കൊടുക്കാൻ വേണ്ടി മറ്റുള്ളവരുന്ന് കടം വാങ്ങി. ഇയാൾ സ്വയം ഒരു ധനികനാണ്. എന്നാൽ പോലും ഇങ്ങനെയുള്ള മസ്ലഹത്തുകൾക്ക് പ്രചോദനമാകുന്നതിന് ആ വാങ്ങിയ തുക അവന് സക്കാത്തിന്റെ ഫണ്ടിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോ ആരിമീന എന്ന് പറയുന്നത് അതാണ്. ഇന്നും അങ്ങനെയുള്ള കടക്കാർ ഉണ്ടാകും. നാട്ടിൽ മാത്രമല്ല, വിദേശത്ത് പോലും വലിയ വിഷമങ്ങൾ സഹിച്ചുകൊണ്ട് കടക്കാരായി ജീവിക്കുന്നവരുള്ളത് കൊണ്ട് തന്നെ വിദേശത്തുള്ള ആളുകളൊക്കെ ചിലപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നിന്നും ആ അവകാശങ്ങളെ കാണുന്നില്ല, അതുകൊണ്ട് നാട്ടിലേക്ക് അത് നക്കൽ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവിടെയും ധാരാളം ആവശ്യക്കാർ ഉണ്ടാകുമെന്നാണ് അനുഭവം. അപ്പൊ ഇനി അവിടെ പ്രധാനമായിട്ടുള്ളത് രണ്ട് വിഭാഗമാണ്. അതിലൊന്ന് യാത്രക്കാരാണ്, ഇബിനു സബീൽ. ആ ഇബിനു സബീൽ എന്ന് പറഞ്ഞ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലൂടെ ഒരു നിശ്ചിത ഉദ്ദേശം വെച്ച് കടന്നു പോകുന്ന യാത്രക്കാരൻ, അയാൾക്ക് യാത്രയുടെ ആവശ്യത്തിന് ധനം ആവശ്യമുണ്ട്. അവൻ എത്തിച്ചേരാൻ പോകുന്ന നാട്ടിലോ ഇവൻ യാത്ര തുടങ്ങിയ നാട്ടിലോ ചിലപ്പോ അവന് വലിയ ബിസിനസ് സംരംഭങ്ങളോ മറ്റു ധനമൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇപ്പൊ അവന്റെ കയ്യിൽ കാശില്ല. അപ്പൊ യാത്രക്ക് അവനെ സഹായിക്കുക. അവിടെ ഫുഖാഹു പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ നാട് കാണാൻ വേണ്ടി അലഞ്ഞു തിരിയുന്ന ഊരു ചുറ്റുന്ന ആളായ പറ്റൂല, ഒരു നിശ്ചിത ലക്ഷ്യം വേണം. പഠനത്തിന്റെ ആവശ്യത്തിനോ സിയാറത്തിന്റെ ആവശ്യത്തിനോ മറ്റ് തൊഴിലന്വേഷിച്ചോ അങ്ങനെയുള്ള യാത്ര പോകുന്ന ആളുകളെയാണ് ഇബ്നു സബീൽ. പിന്നൊന്ന് അവസാനമായുള്ളത് ഫീ സബീലില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധാർമ്മിക വിശുദ്ധ യുദ്ധം നടത്തുന്ന പോരാളികളാണ് ഫീ സബീലില്ല കൊണ്ടുദ്ദേശിക്കുന്നത് എന്നാണ് മഹാഭൂരിപക്ഷം മുഫസ്സിറുകളും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അവർക്ക് നിശ്ചിത ശമ്പളം ഇല്ല. നമ്മൾ ഇന്ത്യ ഗവൺമെന്റിന്റെ ആർമി നേവി ഇതിലൊക്കെ ആളുകളെ ആകർഷിച്ചുകൊണ്ടുള്ള പരസ്യം കാണാം. ആ പരസ്യത്തിൽ പറയുന്നത് നിങ്ങളെ നേവി ഏറ്റെടുത്താൽ, ആർമി ഏറ്റെടുത്താൽ പിന്നെ നിങ്ങളുടെയും കുടുംബത്തിന്റെ ജീവിതം സുഭിക്ഷമായി, വളരെ വലിയ ശമ്പളത്തിന്റെ പാക്കേജും ആനുകൂല്യങ്ങളുമാണ്. ഇങ്ങനെയുള്ളവർക്ക് പിന്നെ സക്കാത്തിൽ നിന്നൊന്നും കിട്ടില്ല. ഫീസബീലില്ല എന്ന് പറയുന്നത് ധാർമ്മിക യുദ്ധം നടത്തുന്ന വളണ്ടിയർമാരാണ്, അവർക്ക് സ്വന്തമായി ശമ്പളമൊന്നുമില്ല. അപ്പൊ അവർക്കാണ് ഈ പറയുന്ന സക്കാത്തിന്റെ ഒരു വിഹിതം അനുവദിച്ചിട്ടുള്ളത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തും അതിനുശേഷവും അങ്ങനെ ഒരു ധാർമ്മിക വിശുദ്ധ യുദ്ധം ആവശ്യമാണെങ്കിൽ ആളുകൾ പലരും അതിൽ പങ്കെടുക്കുകയും ആ കർമ്മത്തിന് മുന്നോട്ട് വരികയും ചെയ്യുന്നത് പല ചരിത്രങ്ങൾ നമുക്ക് കാണാം. അല്ലാതെ ഇതൊരു ഇതര മതങ്ങളുമായി മുസ്ലിങ്ങളെ തമ്മിൽ അടുപ്പിച്ച് ഒരു തീവ്രവാദ ശൈലി ഉണ്ടാക്കാൻ എന്ന് ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് തികച്ചും അസ്ഥാനത്താണ് എന്നുകൂടി സമകാലിക സാഹചര്യത്തിൽ നാം ഓർപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ ഫീസബീലില്ല എന്നത് ഇപ്പോ ലഭ്യമല്ല. അതുപോലെ റിഖാബ് എന്ന അടിമ വ്യവസ്ഥിതി ലഭ്യമല്ല. ധനം സക്കാത്ത് കലക്ട് ചെയ്യുന്ന ആമില് എന്നത് ലഭ്യമല്ല. അപ്പൊ ഈ മൂന്നെണ്ണം പോയാൽ ബാക്കി 5 വിഭാഗം ഉണ്ടാകും. അതിൽ തന്നെ ഇബ്നു സബീൽ എന്ന യാത്രക്കാരി ചിലപ്പോൾ നമ്മൾ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ പ്രാക്ടിക്കലി 4 വിഭാഗം ആളുകളെ നമുക്ക് ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്.